നന്മകളെ കൊണ്ട് ധാരാളം വലിയ നന്മകളെ കരസ്ഥമാക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് പൊതുവെ റമളാനിൽ നമ്മൾ വലിയ ആവേശക്കാരായി മാറുന്നത്. എന്നാൽ എല്ലാവരും അശ്രദ്ധമായി പോകുന്ന സന്ദർഭങ്ങളിൽ നന്മകൾ ചെയ്യുന്നവർക്ക് വലിയ കൂലികൾ രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും അശ്രദ്ധവാന്മാരായി പോകുന്ന സമയങ്ങളിൽ ചെയ്യുന്ന നന്മകൾക്ക് അത് അല്ലാഹുവിന്റെ അടുക്കൽ അവർക്ക് വലിയ കൂലിയാണ്, വലിയ പ്രതിഫലമാണ്. ഏതാണ് അത് എന്ന് നമ്മൾ ചെറിയ രൂപത്തിലൊന്ന് പഠിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം. നിസ്കാരങ്ങളിൽ ഏറ്റവും പുണ്യമുള്ള നിസ്കാരം ഏതാണ്? അത് സുബഹി നിസ്കാരമാണ്, അല്ലേ? ഏറ്റവും കൂലിയുള്ള നിസ്കാരം അത് സുബഹി നിസ്കാരമാണ്. സുബഹി നിസ്കാരത്തിന്റെ അത്രത്തോളം പോരിശയുള്ള വേറൊരു ഇബാദത്തുമില്ല, വേറൊരു നിസ്കാരവുമില്ല. അതുപോലെ തന്നെ 5 വക്തുകളിലെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും കൂലിയുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരം അത് ഏതാണ് എന്ന് ചോദിച്ചാൽ സുബഹിയുടെ തൊട്ടു മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. അതിന് വലിയ കൂലിയാണ്, അതിന് വലിയ ഫലമാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, വിശുദ്ധമായ സുബഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. ആ സുന്നത്ത് നിസ്കാരം ഒരാള് നിർവഹിച്ചാൽ അയാൾക്ക് ലഭിക്കുന്ന കൂലി എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്, ഈ ലോകവും ആ ലോകത്തിലുള്ള മുഴുവൻ വസ്തുക്കളും ഒരു തുലാസിന്റെ ഒരു ഭാഗത്ത് വച്ചിട്ട് സുബഹിയുടെ മുമ്പുള്ള 2 റക്അത്തിന്റെ സുന്നത്ത് നിസ്കാരത്തിന്റെ കൂലി തുലാസിന്റെ മറുതലക്കൽ വച്ചാൽ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്നത്, അതെ, ഏറ്റവും കൂടുതൽ തൂക്കമുണ്ടാവുക അത് സുബഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലത്തിനാണത്രേ. സുബ്ഹാനല്ലാഹ്, ലോകവും അതിലുള്ള സർവ്വ വസ്തുക്കളും ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളും എല്ലാം തുലാസിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം സുബഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം മറുതലക്കൽ വച്ചാൽ ഈ ലോകത്തുള്ള സർവ്വ വസ്തുവിനെക്കാളും സർവത്തിനെക്കാളും തൂക്കം സുബഹിയുടെ മുമ്പുള്ള 2 റക്അത്ത് നിസ്കാരത്തിനാണെങ്കിലേ ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ ആ വിഷയത്തിൽ അശ്രദ്ധവാന്മാരാകാൻ പാടുണ്ടോ? ഇല്ല, ഇല്ല. സുബഹിന്റെ മുമ്പുള്ള ആ 2 റക്അത്ത് നിസ്കാരത്തില് നമ്മൾ അശ്രദ്ധവാന്മാരാവാൻ പാടില്ല എന്നു മാത്രമല്ല, ആ സുബഹി നിസ്കാരത്തിന്റെ 1-ാമത്തെ റക്അത്തില് ഫാത്തിഹയുടെ ശേഷം അലം നശ്റഹ് സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും 2-ാമത്തെ റക്അത്തില് അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തുൽ ഫീലും ഖുൽ ഹുവല്ലാഹു അഹദും ഒരാൾ ഓതിയാൽ അവർക്ക് പൈൽസിന്റെ അസുഖമുണ്ടാവുകയില്ലെന്ന്, അവർക്ക് മൂലക്കുരുവിന്റെ രോഗമുണ്ടാവുകയില്ലെന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് തന്നെ
ആ നിസ്കാരത്തിന് വലിയ പവറാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതിഫലം അല്ലാഹു തരാനുള്ള കാരണം എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്, ജനങ്ങളെല്ലാവരും അശ്രദ്ധയിലാകുന്ന സമയത്ത് ചെയ്യുന്ന നന്മകൾക്ക് വലിയ കൂലിയുണ്ട് മുഅ്മിനീങ്ങളെ. നിങ്ങൾ നന്നായി മനസ്സിലാക്കണോ, ഞാൻ ശഅബാൻ മാസം അശ്രദ്ധവാന്മാരാകാൻ പാടില്ല എന്ന വിഷയത്തിന്റെ കാതലായ ഭാഗത്തേക്ക് കടക്കുന്നതിന് മുമ്പ് അതിന്റെ ഗൗരവം നിങ്ങളുടെ ശ്രദ്ധയില് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ചില ഉദാഹരണങ്ങളെ നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുന്നത്. സുബഹി നിസ്കാരത്തിന് വലിയ ഫലമല്ലേ, വലിയ പ്രതിഫലമല്ലേ? എല്ലാവരും നൗമില് അശ്രദ്ധവാന്മാരാകുന്ന സമയമാണ്. ആ സമയത്ത് ചെയ്യുന്ന നിസ്കാരം അത് സുബഹി നിസ്കാരമാണ്. അതുകൊണ്ട് സുബഹി നിസ്കാരത്തിന് വലിയ ഫലം തന്നെ. സുബഹി നിസ്കാരമാണ് 5 വക്ത് നിസ്കാരങ്ങളില് ഏറ്റവും വലിയ കൂലിയുള്ള നിസ്കാരം. റക്അത്ത് കൊണ്ട് 2 റക്അത്താണെങ്കിലും കൂലി കൊണ്ട് കൂടുതൽ അത് സുബഹി നിസ്കാരമാണ്. അല്ലാഹുവേ, സുബഹി നിസ്കാരം കൃത്യമായി ഖളാ ആവാതെ നിസ്കരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് ആ സുബഹി നിസ്കാരത്തിന് അല്ലാഹ് കൊടുക്കുന്ന കൂലി, അതിന് കൊടുക്കുന്ന പ്രതിഫലം സുബ്ഹാനല്ലാഹ്. സുബഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ഇത്രയും വലിയ പദവിയും വലിയ കൂലിയും ഉണ്ടെങ്കിൽ സുബഹി നിസ്കാരത്തിന്റെ കൂലിയും അതിന്റെ പ്രതിഫലവും അതിന് അല്ലാഹു നൽകുന്ന സമ്മാനവും നമുക്ക് തിട്ടപ്പെടുത്താൻ സാധിക്കുമോ?